ഫ്രണ്ട്സ്, എല്ലാവർക്കും Ptech-Tubeന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫിഷിംഗ് വീഡിയോ ഒന്നല്ല, ഇതാ ഈ കാണുന്നത് റോഡാണ്. അപ്പോൾ ഞാനൊരു ട്രാവലിംഗ് റോഡ് വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് കണ്ണൂർ തളിപ്പറമ്പിലുള്ള ഫിഷീസ് ഫിഷിംഗ് ഗിയർ എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ്. അവിടുത്തെ ഫാസിലിറ്റിയാണ് ഇത് എനിക്ക് അയച്ചു തന്നത്. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ഇത് ഏതാ റോഡെന്ന് വെച്ചാൽ നമ്മുടെ ലുക്കാനയുടെ വാഗാബോണ്ട് എന്ന് പറയുന്ന ട്രാവലിംഗ് റോഡാണ്. ഇതിനാകെ വലിപ്പം വരുന്നത് ഇത്രയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ വലിപ്പം എന്ന് പറയാൻ ഇത്രേ ഉള്ളൂ. കാൽമുട്ട് വരെ നീളമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നല്ലപോലെ പ്രോപ്പറായിട്ട് പാക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കിന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇനി ഒരു ലെയർ കൂടി ഉണ്ട്, അതോടെ കട്ട് ചെയ്തെടുക്കണം. ഈ കാണുന്നതാണ് നമ്മുടെ റോഡ്. ലുക്കാനയുടെ വാഗാബോണ്ട് ട്രാവൽ എക്സ് കാർബൺ ടെക്നോളജി, ഇതാണ് നമ്മുടെ റോഡ് എന്ന് പറയുന്നത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ടെക്നോളജിയാണ് എക്സ് കാർബൺ. അപ്പോൾ ഇവിടെയാണ് അതിന്റെ ക്യാപ്പ് വരുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിലും ഇതേപോലെ പ്രോപ്പർ പാക്കായിട്ടാണ് നമ്മുടെ റോഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസിൽ ഓരോ സെഗ്മെന്റിലായിട്ടാണ് നമ്മുടെ റോഡ് ഉള്ളത്, ഓരോ പീസായിട്ട്. അപ്പോൾ ആദ്യം തന്നെ അതിന്റെ ഹാൻഡിൽ പാർട്ടാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണുള്ളത്. അത്യാവശ്യം കനം കുറഞ്ഞിട്ട് എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇതിനുള്ളത്. ഓക്കെ, ഇത് ഫസ്റ്റ് പീസ്. ഈ കാണുന്ന ഒരു 5 പീസായിട്ടാണ് നമ്മുടെ റോഡ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റോഡ് തന്നെയാണ്. പിന്നെ ഇതില് പ്രത്യേകമായിട്ട് എല്ലായിടത്തും കെ ഗൈഡാണ് വരുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിന്റെ ടിപ്പ് വരെ എല്ലായിടത്തും കെ ഗൈഡ് കാണാൻ പറ്റും. അപ്പോൾ ഗൈഡിന്റെ കാര്യത്തിൽ വേറെ ടെൻഷൻ ഒന്നുമില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള കെ ഗൈഡ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ ഉള്ളിൽ PVC പൈപ്പാണെന്ന് തോന്നുന്നു. നല്ല ക്വാളിറ്റിയുള്ളൊരു കവർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്പോഞ്ചൊക്കെ വരുന്നുണ്ട്. പെട്ടെന്നൊന്നും കയ്യിൽ നിന്ന് വീണാലോ ഒന്നും നമ്മുടെ റോഡിന് പ്രത്യേകിച്ചൊന്നും പറ്റില്ല. അതേപോലെ ഇതിന്റെ ഒരു ക്യാപ്പ് വരുന്നുണ്ട്. ഇവിടെ ഒരു സിപ്പ്, നമുക്ക് തോളത്തിട്ട് നടക്കാൻ വേണ്ടിയുള്ള ഇതേപോലെ ഒരു സ്ട്രാപ്പ് എല്ലാം വരുന്നുണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഔട്ട്ഡോർ പോയിട്ട് നമുക്ക് ഇതിന്റെ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു തരാം.